സിമ്പിൾ ഡിപ്പി കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. ഇതിന് എന്തെല്ലാമാണ് വേണ്ടത് എന്ന് നോക്കാം. ഒരു ക്യാപ്സിക്കം, ഒരു സവാള, കുറച്ച് മല്ലിയില, ഒരു മഷ്റൂം, ഒരു തക്കാളി. ഇവയെല്ലാം എത്ര കണ്ട് ചെറുതായി മുറിക്കാൻ പറ്റുന്നുവോ അതിനനുസരിച്ച് ചെറുതായി മുറിച്ചെടുക്കുക. പിന്നെ ഒരു മുട്ടയും വേണം. വെജിറ്റബിൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മുട്ടയ്ക്ക് പകരം മൈദപ്പൊടി എടുത്താലും മതി. പിന്നെ സാൻഡ്വിച്ച് ബ്രെഡ് എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇങ്ങനെ ബ്രെഡെല്ലാം മുറിച്ച് മാറ്റി വയ്ക്കുക. നേരത്തെ കാണിച്ച വെജിറ്റബിൾ ചെറുതായി മുറിച്ച് വെച്ചതാണ് ഇത്. ഒരു മുട്ടയാണ് എടുക്കുന്നതെങ്കിൽ നേരത്തെ കാണിച്ച വെജിറ്റബിൾ പകുതി മതിയാകും. ഈ മുട്ടയിലേക്ക് ഒരു നുള്ളി ഉപ്പും 1/4 ടീസ്പൂൺ കുരുമുളകും ഇട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി ഈ മുറിച്ച് വെച്ച വെജിറ്റബിൾ പകുതിയായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കും. പാൻ വെച്ച് പാൻ ചൂടാകുമ്പോൾ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കും. ഇനി ഇതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ച ബ്രെഡ് വെച്ച് കൊടുക്കാം.
ഇനി ഈ ബ്രെഡ് മുറിച്ച് വെച്ച കുഴിയിലേക്ക് നേരത്തെ കലക്കി വെച്ച മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലായി കുറച്ച് ചീസ് വെച്ച് കൊടുക്കാം. അതിന് മുകളിലായി നേരത്തെ മുറിച്ച് മാറ്റി വെച്ച ബ്രെഡിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. അതൊന്ന് മറിച്ചിട്ട ശേഷം നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇതുപോലെ അടുത്ത പീസും വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ മുട്ടയുടെ കൂട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്ത് ബ്രെഡ് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ എന്ത് കൂട്ടാണോ വെച്ച് കൊടുക്കേണ്ടത് എന്ന് വെച്ചാൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികളും കഴിക്കും. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൂട്ട് വെച്ച് ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അടുത്ത ബ്രെഡ് പീസിൽ നമുക്ക് ക്രീം ചീസ് തേച്ച് മുകളിൽ വെച്ച് കൊടുക്കാം. രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാം.
ഒന്ന് നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന പുതിയ വീഡിയോകൾ കാണാൻ ബെൽ ഐക്കൺ അമർത്തുക. എല്ലാവർക്കും